ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുക എന്നുള്ളതാണ്. ഞങ്ങൾ 3 കൊല്ലത്തോളമായിട്ടോ ബേഡ്സിനെ വളർത്താൻ തുടങ്ങിയിട്ടും. അപ്പോൾ ഞങ്ങളുടെ ലൈഫിൽ സംഭവിച്ച ആദ്യത്തെ എക്സ്പീരിയൻസ് ആണിതും. ഇതിന് മുന്നേ ഒന്നും തന്നെ ഇതേപോലെ സംഭവിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങളുടെ ബേഡ്സ് ഏതോ ഒരു ജീവിയാൽ ആക്രമിക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ഏത് ജീവിയാണ് വന്ന് ഇവരെ ആക്രമിച്ചതെന്ന് ഞങ്ങൾക്ക് അറിയില്ല. ഞങ്ങളുടെ കോക്കറ്റെയിലുകൾ നിങ്ങൾക്ക് അറിയായിരിക്കും. ഞാൻ ഇവരെ പറ്റി മുന്നേ തന്നെ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ ഫസ്റ്റ് വീഡിയോ തന്നെ ഞങ്ങളുടെ മെയിൽ കോക്കറ്റെയിലിന് വെച്ചിട്ടുള്ളതായിരുന്നു. ഞങ്ങൾ ഹാൻഡ് ഫീഡ് ചെയ്യാതെ തന്നെ അവരെ ഇണക്കി വളർത്തിയതാണ്. അപ്പോൾ അവരാണിപ്പോൾ ആക്രമിക്കപ്പെട്ടിരിക്കുന്നതും. ഇതിൽ മെയിൽ ജീവിച്ചിരിപ്പുണ്ട് കേട്ടോ. ഫീമെയിൽ ചത്തുപോയി. അതിൻ്റെ 2 കാലും കടിച്ചെടുത്തായിരുന്നു. ഏത് ജീവിയാണെന്നറിയില്ല. ആ ജീവി 2 കാലും അതിൻ്റെ കടിച്ചെടുത്തു. മെയിലിൻ്റെ ഒരു കാലം എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഫീമെയിൽ ഒരുപാട് വീക്കായിരുന്നു. അവളുടെ ബ്രീഡിങ് കഴിഞ്ഞിരിക്കുകയായിരുന്നു. കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. ഇവർ അടുത്ത എഗ്ഗും ചെയ്തിരിക്കുകയായിരുന്നു. അപ്പോൾ അത് കാരണം അവൾക്ക് അത് താങ്ങാനുള്ള ശേഷി ഉണ്ടായിരുന്നില്ല. അവൾ ചത്തുപോയി. 2 ദിവസം കഴിഞ്ഞിട്ടാണ് ചത്തുപോയത്. ഇപ്പം മറ്റേ 3 പേരുണ്ട്. അച്ചൻകിളിയുണ്ട്, 2 കുഞ്ഞുങ്ങളും ഉണ്ട്. അപ്പോൾ ഇവർക്ക് എന്താ സംഭവിച്ചതെന്നും അതിന് ശേഷം ഞാൻ എങ്ങനെയാണ് ഇവർ ആ സമയത്ത് കെയർ ചെയ്തതെന്നും എല്ലാം പറയുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഇതായിരുന്നു കേട്ടോ അവരുടെ കൂട്. ഇപ്പോൾ ഇതിൻ്റെ അകത്ത് ഫിഞ്ചസാണ് കിടക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ഫിഞ്ചസൊക്കെ പോലുള്ള ബേഡ്സ്, ചുണ്ട് കൂർത്ത് വയ്ക്കുന്ന ബേഡ്സ് ഇങ്ങനെ അള്ളി പിടിച്ച് കിടക്കില്ല മെഷുമ്മ. അത് കാരണം ഇപ്പോൾ ഫിഞ്ചസിനെ ഇട്ടിരിക്കുന്നതും. ഇത് ഞങ്ങൾ വച്ചിരിക്കുന്നത് ഞങ്ങളുടെ സിറ്റ് ഔട്ടിലാണ്. ഞങ്ങൾക്ക് മുറ്റുമില്ല. ഇതാ കണ്ടില്ലേ, ഞങ്ങൾ മേളിലാണ് താമസിക്കുന്നതും. അപ്പോൾ ഞങ്ങൾക്ക് മുറ്റില്ലാത്ത കാരണം ഞങ്ങളുടെ വീടിൻ്റെ സിറ്റ് ഔട്ടിൽ തന്നെയാണ് വച്ചിരിക്കുന്നതും. അപ്പോൾ റോഡ് സൈഡൊക്കെ തന്നെയാണ്. പിന്നെ മതിലിന് അത്യാവശ്യം ഹൈറ്റൊക്കെ ഉണ്ട്. പിന്നെ മേളിലും ആയത് കാരണം പട്ടിയൊന്നും വരില്ല എന്നാണ് ഞങ്ങൾ വിചാരിച്ചിരുന്നതും. അപ്പോൾ ഞങ്ങൾ മുന്നേ ഞങ്ങളുടെ ഇക്കാക്കയുടെ വീട്ടിൽ താമസിച്ചിരുന്ന സമയത്തും ഞങ്ങൾ റോഡ് സൈഡിലായിരുന്നു, താഴെയായിരുന്നു. പക്ഷെ അപ്പോഴൊന്നും ഇതേപോലെ ഇൻസിഡൻ്റ് ഒന്നും ഉണ്ടാവാത്ത കാരണം ഞങ്ങൾ ഇവിടെ വച്ചിരുന്നപ്പോൾ ഞങ്ങൾ ഒട്ടും തന്നെ പേടിച്ചിരുന്നില്ല. ഇവർ അറ്റാക്ക് ചെയ്യില്ല എന്നൊക്കെയാണ് വിചാരിച്ചിരുന്നതും. ഒരു പക്ഷേ മരപ്പെട്ടി എന്തെങ്കിലും ആയിരിക്കാം, അല്ലെങ്കിൽ മേളിലേക്ക് കയറി വരില്ലല്ലോ, അല്ലെങ്കിൽ പൂച്ചയൊക്കെ ആയിരിക്കാം. അപ്പോൾ ഒരു ദിവസം ഞങ്ങൾ രാവിലെ എണീച്ച് നോക്കിയപ്പോഴും വേസ്റ്റൊക്കെ കളക്ട് ചെയ്യാനായിട്ടേക്കണ ന്യൂസ് പേപ്പർ താഴെ വലിച്ചിട്ടേക്കുന്നു. മേളിലത്തെ ഷീറ്റൊക്കെ ഈ പറഞ്ഞോണം കീറി പറിച്ചിട്ടിരിക്കുന്നു. അപ്പുറത്ത് തന്നെ ഞങ്ങൾക്ക് ഷൂ വെക്കുന്ന റാക്ക് ഉണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഷൂവും ചെരുപ്പെല്ലാം വലിച്ച് താഴേക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോഴാണ് ഞങ്ങൾക്ക് ആദ്യം ഡൗട്ട് അടിച്ചത് എന്താ സംഭവം എന്ന്. അപ്പോൾ 2 കോക്കറ്റെയിലുകളും താഴെ ഇറങ്ങിയിരിക്കുന്നുണ്ട്, ഒരു കുഞ്ഞും താഴെ ഇറങ്ങിയിരിക്കുന്നുണ്ട്. ഇവർക്ക് 2 കുഞ്ഞാണ് ഉണ്ടായിരുന്നത്. 3 കുഞ്ഞുണ്ടായി, ഒരു കുഞ്ഞ് ചത്തുപോയി. അതിൽ 2 കുഞ്ഞുങ്ങൾ ഒരാൾ താഴെ ഇറങ്ങിയിരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇവർ അടുത്ത എഗ്ഗ് ഇട്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് ഡൗട്ടായി, എഗ്ഗ് ഇട്ടിട്ടും ഇതെന്താ ഇവരകത്ത് കയറിയിരിക്കാത്തതും. അപ്പോൾ ഇവരൊന്ന് എടുത്ത് നോക്കിയപ്പോഴാണ് കാണുന്നതും നമ്മുടെ മെയിൽ കോക്കറ്റെയിലിൻ്റെ കാല് ഒരെണ്ണം ഇല്ല. ഫീമെയിൽ ബേഡിൻ്റെത് 2 കാലും ഇല്ല. ഒരു കാല് അറ്റ് തൂങ്ങിക്കിടക്കുന്നു, ഒരു കാല് ഒട്ടുമില്ല. സത്യം പറഞ്ഞാൽ നമ്മുടെ മനസ്സ് മരവിച്ച് പോണൊരു കാഴ്ച തന്നെയായിരുന്നു കേട്ടോ അത്. ഒരുപാട് സങ്കടം തോന്നി. കാരണം നമ്മൾ ഇത്ര വളർത്തി വലുതാക്കി ബ്രീഡൊക്കെ ചെയ്യിച്ചു. അതിലുപരി നമ്മൾ എത്രത്തോളം കെയർ ചെയ്ത് സ്നേഹിച്ചാണ് വളർത്തിയിരുന്നതും. അപ്പോൾ പെട്ടെന്നൊരു ദിവസം തന്നെ ഈ സിറ്റുവേഷനിൽ അവരെ കാണുമ്പോഴും ഉണ്ടാകുന്ന ഒരു വിഷമമുണ്ടല്ലോ, അത് വല്ലാത്ത വിഷമമായിരുന്നു. അപ്പോൾ ഞങ്ങൾ വേഗം തന്നെ അവരെ ഞങ്ങളുടെ അകത്ത് വെച്ചിരിക്കുന്ന കേജിലേക്ക് ബൾബൊക്കെ സെറ്റ് ചെയ്ത് ആക്കി. 2 കുഞ്ഞുങ്ങളിൽ ഒരു കുഞ്ഞിന് ചെറുതായിട്ട് പരിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫീമെയിൽ ബേഡിൻ്റെ അവസ്ഥ ഭയങ്കര മോശമായിരുന്നു. അവളുടെ ഒരുപാട് ബ്ലഡ് ലോസ് ആയിട്ടുണ്ടായിരുന്നു. അതുകൂടാതെ തന്നെ ഇവിടെ 2 പ്രാവശ്യം ആയാലും ഇപ്പോൾ ബ്രീഡ് ആവുന്നത്. ഒരു പ്രാവശ്യം ബ്രീഡായി കുഞ്ഞുങ്ങളായി ഇച്ചിരി ആയപ്പോൾ തന്നെ അവർ അടുത്ത എഗ്ഗ് ഇട്ടു. അപ്പോൾ എഗ്ഗ് ഇട്ടേക്കണ കാരണം അവൾ ഒരുപാട് വീക്കായിരുന്നു. പിന്നെ 2 കാലും പോയിട്ടുണ്ടായിരുന്നല്ലോ. മെയിൽ അത്യാവശ്യം കുഴപ്പമില്ല, എന്നാലും തൂങ്ങി തന്നെ ഇരിക്കുകയായിരുന്നു. അവനും ഈ പറഞ്ഞ ഒരു കാലൊക്കെ പോയെല്ലാം. അപ്പോൾ ഞങ്ങൾ ഈ പറഞ്ഞ 40 വാട്ടിൻ്റെ ബൾബൊക്കെ ഇട്ട കേജി തന്നെയാണ് റെഡിയാക്കിയതും. കൃത്യമായി മെഡിസിനൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു, ആൻറ്റിബയോട്ടിക് കൊടുക്കുന്നുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ പാരസിറ്റമോളും കൊടുക്കുന്നുണ്ടായിരുന്നു, ഹാൻഡ് ഫീഡ് ചെയ്യുന്നുണ്ടായിരുന്നു. പിറ്റേ ദിവസം ആയപ്പോഴത്തേക്കും മെയിൽ കോക്കറ്റെയിലും കുറേശ്ശായിട്ട് ഫുഡ് എടുക്കാൻ തുടങ്ങി. പിന്നെ ഇവർ എഗ്ഗ് ഇട്ടിരിക്കുകയായിരുന്നല്ലോ. അപ്പോൾ ആ എഗ്ഗിന് മെയിൽ കോക്കറ്റെയിൽ അടിയിരിക്കാനൊക്കെ തുടങ്ങി. അപ്പോൾ ഈ എഗ്ഗിലെല്ലാം കുഞ്ഞുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളുടെ ഇവിടെ കണ്ടെയ്ൻമെൻറ്റ് സോണായിരുന്നു. എൻ്റെ ബ്രദറിൻ്റെ കയ്യിൽ ഇതുണ്ടായിരുന്നു, ഇൻക്യുബേറ്റർ ഉണ്ടായിരുന്നു. പക്ഷേ അവിടെയും കണ്ടെയ്ൻമെൻറ്റ് സോണായിരുന്നു, ഇവിടെയും കണ്ടെയ്ൻമെൻറ്റ്
കണ്ടെയ്ൻമെൻറ് സോണായിരുന്നു. അപ്പോൾ നമുക്ക് പുറത്തേക്ക് ഇറങ്ങാനൊന്നും വഴിയില്ലായിരുന്നു. പിന്നെ മെയിൽ കോക്കട്ടയിൽ ഇച്ചിരി ഉഷാറായപ്പോൾ മുതൽ തന്നെ അവന് പോയി അടയിരിക്കുന്നുണ്ടായിരുന്നു. അവനൊരു കാല് കുത്താനൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. എന്നിരുന്നാലും അവൻ പോയി അടയിരിക്കുന്നുണ്ടായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് വന്നിരിക്കും. അപ്പോൾ അവൻ്റെ കാലും ഈ വുഡ് ചിപ്സൊക്കെ തറഞ്ഞ് കയറുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു അവൻ എണീച്ച് പോവുമായിരുന്നു. പിന്നെ ഞങ്ങൾ നോക്കിയപ്പോൾ എന്ന് പറയുന്നത് ഇൻക്യുബേറ്ററിനെക്കാട്ടി ഇമ്പോർട്ടൻറ്റ് കൊടുത്തിരുന്നതും ആ മുട്ടയ്ക്ക് അകത്ത് കുഞ്ഞുണ്ട്, എന്നിരുന്നാൽ കൂടി അതിനെക്കാട്ടി ഇമ്പോർട്ടൻറ്റ് കൊടുത്തിരുന്നതും ഈ വയ്യാതെ എടുക്കുന്ന ബേഡ്സിനെ ഒന്ന് രക്ഷപ്പെടുത്തിയെടുക്കുക എന്നുള്ളതായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ ഞങ്ങൾ മെഡിസിനൊക്കെ കണ്ടിന്യൂ ചെയ്യുന്നുണ്ടായിരുന്നു. ഈ പറഞ്ഞോണം ബൾബൊന്നും ഓഫ് ചെയ്യാറുണ്ടായിരുന്നില്ല. അപ്പോൾ അവർ ചൂട് വേണ്ട സമയത്തൊക്കെ വന്നിരുന്ന് ഇതിന് കീഴിലൊന്നിരിക്കുമായിരുന്നു. അങ്ങനെ ആദ്യത്തെ ദിവസം കടന്നുപോയി. രണ്ടാമത്തെ ദിവസം ആയിട്ടേക്ക് ഞാൻ പറയില്ല, മെയിൽ കോക്കട്ടയിൽ ഒക്കെ ആയി. പക്ഷേ ഫീമെയിൽ കോക്കട്ടയിൽ വീണ്ടും മോശമായിക്കൊണ്ടിരിക്കുകയായിരുന്നു. അവൾ ഫുഡ് ഒന്നും എടുക്കാതെ ആയി തുടങ്ങി. ഫുൾ ടൈം ഈ തൂങ്ങിയിരിപ്പ് തന്നെയായിരുന്നു. അതിലൊരു കുഞ്ഞിന് വയ്യായിരുന്നു കേട്ടോ. അതിൻ്റെ കാലിൽ എന്തോ അടിപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വന്ന ജന്തു ഉപദ്രവിച്ചാണോന്ന് അറിയില്ല, അവൻ്റെ സ്കിന്ന് പൊട്ടിയിരിക്കുകയായിരുന്നു. വട്ടം അങ്ങോട്ട് കാലിലെ സ്കിൻ അങ്ങോട്ട് വട്ടം കീറിയിരിക്കുകയായിരുന്നു. അപ്പോൾ അതേ നേരം തൂങ്ങിയിരിക്കുകയായിരുന്നു. അപ്പോൾ ഇവർക്ക് മുറിവ് പരട്ടാനുള്ള ഓയിൻമെൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ ഒരു സുഹൃത്ത് ഹെൽപ്പ് ചെയ്തും, അവൾ ഫാർമസിസ്റ്റാണ്. അപ്പോൾ അവൾ മുഖേനയാണ് എനിക്ക് ഈ മെഡിസിനൊക്കെ തന്നതും. അപ്പോൾ മുറിവിൽ വെക്കാനുള്ള മെഡിസിൻ അവൾ എനിക്ക് തന്നു. അതേപോലെ തന്നെ ഉള്ളിൽ കൊടുക്കുന്ന മരുന്ന് ആൻറ്റിബയോട്ടിക്, അത് കുട്ടികൾക്ക് കൊടുക്കുന്ന മരുന്നായിരുന്നു. അപ്പോൾ അത് തന്നെയാണ് ഞാൻ ഡോസ് കുറച്ച് കൊടുത്തതും. എന്ത് പറയാനാ, 2 ദിവസം കൊണ്ട് ഈ പറഞ്ഞോണം മെയിൽ കോക്കട്ടയിൽ ഓക്കെ എങ്കിലും ഫീമെയിൽ കോക്കട്ടയിൽ നേരെ ഓപ്പോസിറ്റാണ് വന്നതും. അവൾ മരുന്നും ഭക്ഷണമൊന്നും ഒട്ടും തന്നെ കഴിക്കാതെ വായിൽ കൊഴിച്ചു കൊടുത്ത് അവൾ അതേപോലെ തന്നെ തുപ്പിക്കളയാൻ തുടങ്ങി. അവൾ അങ്ങനെ 2 ദിവസം കിടന്നിട്ട് 3-ാമത്തെ ദിവസം ചത്തുപോയി. അപ്പോൾ അത് ചത്തുപോയപ്പോൾ ആദ്യം ഒരുപാട് വിഷമമൊക്കെ തോന്നി. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഞാൻ ട്രൈ ചെയ്തായിരുന്നു എങ്ങനെയെങ്കിലും ആ ജീവനൊന്ന് രക്ഷപ്പെടുത്തിയെടുക്കാൻ വേണ്ടിയിട്ടും. ഉള്ളിലുള്ള മെഡിസിൻ ഈ പറഞ്ഞ 3-4 നേരം 2 തരം മെഡിസിൻ ഉണ്ടായി, അത് കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ പുറമേ കാല് മുറിവിൽ വെച്ച് കെട്ടുന്നതിനുള്ള മെഡിസിൻ ഉണ്ട്, അത് 2 നേരം ഡ്രസ്സ് ചെയ്യാറുണ്ടായിരുന്നു. 2 നേരം ഡ്രസ്സ് ചെയ്ത് മെഡിസിൻ വെച്ച് കൊടുക്കും. അതോടൊപ്പം തന്നെ ഇവളുടെ കുഞ്ഞുങ്ങളെ നോക്കണമായിരുന്നു, ഹാൻഡ് ഫീഡ് ചെയ്യണമായിരുന്നു. അവൾക്കും ഹാൻഡ് ഫീഡ് ചെയ്യണമായിരുന്നു. അപ്പോൾ അതൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ അവൾ ചത്തുവെന്ന് പ്രതീക്ഷിച്ചില്ല. ചത്തുപോയപ്പോൾ ഒരുപാട് വിഷമമായി. പിന്നെ ഓർത്തപ്പോൾ അത് കാലില്ലാതെ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരു പക്ഷെ നല്ലതിനായിരിക്കും അത് ചത്തുപോയതും എന്നൊരു സമാധാനിച്ചു. പിന്നെ അവളുടെ 2 മക്കളിൽ ഒരു കുഞ്ഞ് ഫീമെയിലായിരുന്നു. അതുകൊണ്ട് അവളുടെ പേര് ഞങ്ങൾ അവൾക്ക് ഇട്ടു. മിന്നു എന്നായിരുന്നു അവളുടെ പേരും. അപ്പോൾ അവളുടെ കുഞ്ഞിൻ്റെ പേരും ഞങ്ങൾ മിന്നു എന്ന് തന്നെ ആക്കി. മിന്നു ഒരു സംഭവം തന്നെയായിരുന്നു കേട്ടോ. മിന്നു എന്ന് പറയുമ്പോഴത്തേക്കും അവളുടെ പാരൻസിന് ആകെ ഒരു കുഞ്ഞാണ് ആ പ്രാവശ്യം വിരിഞ്ഞുള്ളൂ, അത് മിന്നു ആയിരുന്നു. പാരൻസ് ഒരു 4 മാസത്തോളം അവളെ ഒരുപാട് പൊന്നുപോലെ നോക്കിക്കൊണ്ട് നടന്നതാണ്. ഇവളെ കാണാൻ തന്നെ പ്രത്യേക ഒരു ചന്തമായിരുന്നു കേട്ടോ. ഞങ്ങളുടെ കയ്യിലുള്ള കോക്കട്ടയിൽ ഏറ്റവും കൂടുതൽ ഭംഗി ഉണ്ടായിരുന്നത് ഇവൾക്കായിരുന്നു. പിന്നെ അതുകൂടാതെ തന്നെ ഇവളും കുക്കും തമ്മിൽ ഭയങ്കര ഒരു സ്നേഹമായിരുന്നു. ഇവർ ആദ്യം കണ്ടപ്പോൾ മുതൽ ഇവർ ഒരുമിച്ചായിരുന്നു എപ്പോഴും. എന്തെങ്കിലും നമ്മൾ പ്രത്യേകിച്ച് ഫുഡൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിലും ഈ കുക്കു അവളെ വിളിക്കും. അവൾ വന്ന് കഴിച്ച് തുടങ്ങിയാലേ അവനും കഴിക്കുള്ളായിരുന്നു. അതേപോലെ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് കൊടുത്താല എന്തെങ്കിലും കാര്യങ്ങൾ ഇലകൾ എന്തെങ്കിലുമൊക്കെ കൊടുത്താൽ തന്നെ മതിയായിരുന്നു. അവൾക്കും കൂടി കൊടുത്താൽ അവൻ കഴിക്കുള്ളായിരുന്നു. അവളും അങ്ങനെ തന്നെയായിരുന്നു. ഇവർ പെട്ടെന്ന് തന്നെ ബ്രീഡായി. ബ്രീഡിങ്ങിന് ഏജ് 8 മാസം കഴിഞ്ഞ് നമുക്ക് ബ്രീഡ് ചെയ്യിക്കാം. എന്നിട്ട് ഞങ്ങൾ 10 മാസം കഴിഞ്ഞപ്പോഴാണ് അവളെ ബ്രീഡ് ചെയ്യിപ്പിച്ചത്. കുക്കുവിന് ഇപ്പോൾ 1 വയസ്സ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അവൾക്ക് 10 മാസം കഴിഞ്ഞ ശേഷമാണ് ഞങ്ങൾ ബ്രീഡ് ചെയ്യിപ്പിച്ചത്. പിന്നെ അത് കഴിഞ്ഞിട്ടും ഇവർ ബ്രീഡായി. ആദ്യം 4 മുട്ടയിട്ടു, അതിൽ 3 മുട്ട വിരിഞ്ഞു. അതിൽ ഒരു കുഞ്ഞ് പ്രതീക്ഷിക്കാതെ തന്നെ ഇച്ചിരി വലുതായപ്പോൾ തന്നെ ഒരു ദിവസം കൂട്ടി ചത്ത് കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിന് മുന്നേ ഒരു കുഞ്ഞിന് വയ്യാണ്ടായിട്ട് ഞാൻ കൊണ്ടുപോയി നോക്കി, ഹോസ്പിറ്റൽ കേസിലേക്ക് ആക്കി നോക്കിയിട്ടും ഇപ്പോൾ രക്ഷപ്പെടുത്തി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ഇളയ കുഞ്ഞാണ് ചത്തുപോയത്. ഇളയ കുഞ്ഞ് കാര്യമായിട്ടുള്ള വളർച്ചയൊന്നും ഇല്ലായിരുന്നെങ്കിലും അതിന് ഫുഡ് കൊടുക്കുന്നുണ്ടായിരുന്നു, കണ്ണുറന്നിട്ടുണ്ടായിരുന്നു, അത്യാവശ്യം ആൾ ഹെൽത്തിയൊക്കെ ആയിരുന്നു. പക്ഷെ എന്താണെന്നറിയില്ല, പെട്ടെന്ന് ഒരു ദിവസം ചത്തെടുക്കുകയായിരുന്നു. അപ്പോൾ വൈകിട്ട് ഞാൻ നോക്കിയപ്പോൾ അത് ഹെൽത്തി ആയിട്ട് അവിടെ ഓടി കിടക്കുന്ന കണ്ട കുഞ്ഞാണ്. അപ്പോൾ പെട്ടെന്ന് ഒരു ദിവസം ചത്തെടുക്കുന്നു.
പിന്നെ അത് കഴിഞ്ഞ് ഒരു 3-4-5 ദിവസമൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഇവർ അടുത്ത ബ്രീഡായി. പിന്നെ അപ്പം തന്നെ അവർ എഗ്ഗ് ഇട്ടു. 3 എഗ്ഗാണ് അവർ ആകെ ഇട്ടിരുന്നതും. അതിൽ അവസാനത്തെ എഗ്ഗ് ഇട്ടതും അവൾ ആക്രമിക്കപ്പെടുന്ന ദിവസം രാത്രി തന്നെയായിരുന്നു. കാരണം അത് പറയാൻ ഞാൻ വൈകിട്ട് നോക്കിയപ്പോൾ എഗ്ഗൊന്നും ഉണ്ടായിരുന്നില്ല, 2 എഗ്ഗ് ഉണ്ടായിരുന്നുള്ളൂ. പിറ്റേ ദിവസം നോക്കിയപ്പോഴാണ് കാണുന്ന 3 എഗ്ഗ് ഉണ്ടായിരുന്നു. പിന്നെ ആ എഗ്ഗ് എന്ന് പറയുമ്പോഴത്തേക്കും അവൻ 2 ദിവസമേ അടയിരുന്നുള്ളൂ. അവൾ ചത്തുപോയ ശേഷം ആൺകിളി അടയിരിക്കാതെ ആയി. പിന്നെ ഞാൻ അതിനെ കെയർ ചെയ്യാൻ തുടങ്ങി. ഞാൻ ആ എഗ്ഗ് ഇൻക്യുബേറ്ററിൽ നോക്കുന്ന പോലെ തന്നെ നോക്കാൻ തുടങ്ങി. മാർക്കൊക്കെ ചെയ്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചൊക്കെ വെച്ച് കൊടുത്തു. ഡെയിലി 4 പ്രാവശ്യം തിരിച്ചു കൊടുത്തു. അങ്ങനെ അത് 2 ആഴ്ചയോളം അവിടെ ഇരുന്നു. പക്ഷെ ഒരാഴ്ചയും കൂടി കഴിഞ്ഞെങ്കിൽ അത് വിരിഞ്ഞേനെ. പക്ഷെ അതിന് മുന്നേ തന്നെ ആ എഗ്ഗിൻ്റെ ഉള്ളിൽ വെള്ളം വറ്റിപ്പോയി, അത് ഡെഡായി. ബാക്കി 2 എഗ്ഗും കൂടി ഡെഡായി. പിന്നെ എഗ്ഗ് പോയതിനെക്കാട്ടി ഞങ്ങൾക്ക് കൂടുതൽ വിഷമമായത് അവൾ പോയത് കാരണമാണ്. കാരണം ഞങ്ങൾ ഒരുപാട് കെയർ ചെയ്ത് ഒരുപാട് സ്നേഹിച്ച് വളർത്തിയതാണ്. അപ്പോൾ പെട്ടെന്ന് ഒരു ദിവസം ഇങ്ങനെയൊക്കെ സംഭവിച്ച് പോയപ്പോൾ ഒരുപാട് വിഷമമായി. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞത് ഞങ്ങളുടെ ബേഡിനെ അറ്റാക്ക് ചെയ്തതിനെ പറ്റിയാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ കോക്കറ്റെയിൽ പോലുള്ള ഈ ചുണ്ട് ഇങ്ങനെ വളഞ്ഞിരിക്കുന്ന ബേഡാണെങ്കിലും ഈ പറയണം മെഷും ഒന്ന് തൂങ്ങിക്കിടക്കും, കാല് കടിച്ചെടുക്കും. അപ്പോൾ നിങ്ങളുടെ മെഷിൽ ചെറിയ കണ്ണിയുള്ള മെഷ് വെച്ച് ഇതാക്കി അല്ലെങ്കിൽ എന്തെങ്കിലും വെച്ച് രാത്രി കവർ ചെയ്തിട്ട് കൊടുക്കുകയും അങ്ങനെ എന്തെങ്കിലും പ്രൊട്ടക്ഷന് നിങ്ങൾ ചെയ്ത് കൊടുക്കണം. അവരുടെ കാലെന്ന് പറയുമ്പോഴത്തേക്കും ചത്തുപോവും, അതാണ് മെയിൻ പ്രശ്നം. ഇവർ കാല് പോയി കഴിയുമ്പോഴത്തേക്കും ഒരുപാട് ബ്ലഡ് ലോസാവും, അവർ ചത്തുപോവും. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ബേഡിനെ ഈ പറഞ്ഞോണം മുൻകരുതൽ എടുക്കണം. ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റാതെ പോയത് നിങ്ങൾ ചെയ്യണം. നമുക്ക് നമ്മുടെ ബേഡിനെയൊക്കെ സേഫായിട്ട് തന്നെ വളർത്താൻ പറ്റട്ടെ. നമ്മളെ അതിനെല്ലാം ദൈവം അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ബേഡിനൊന്നും ഇത്തരമൊരവസ്ഥ വരാതിരിക്കട്ടെ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ടും ഇഷ്ടമാവുകയാണെങ്കിലും അഭിപ്രായങ്ങൾ എന്ത് തന്നെയാണെങ്കിലും കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിനി മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. കുക്കുവിനെ മക്കളെ ഉൾപ്പൊളിച്ച് ഞാൻ വേറൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കുള്ളൂ. അപ്പോൾ നമുക്കിനി മറ്റൊരു വീഡിയോയിലൂടെ കാണാം. ഓക്കെ, ബൈ.